ലെക്സസിന്റെ ഹൈബ്രിഡ് ടെസ്റ്റ് ചെയ്യാൻ കൂടെയുള്ളത് മുഹമ്മദ് ഫാരിസ്. സോ വെൽക്കം. ഫാരിസിനോട് പറയുകയാണെങ്കിൽ വെൽക്കം ടു 2020 അല്ലെങ്കിൽ വെൽക്കം ടു 2030 എന്നൊക്കെ പറയണം. ദിസ് ഇസ് LC500H. ഇറ്റ്സ് എ ഹൈബ്രിഡ്. ഫസ്റ്റ് ഫീലാണ് ഹൈബ്രിഡ് കാർസിൽ. എന്തായാലും 2020 ആവുന്ന സമയത്ത് ഇതൊരു കോമൺ വളരെ സ്ലോ സ്പീഡിലൊക്കെ വന്നാൽ ശരിക്കും നമ്മൾ അറിയുന്നില്ല വണ്ടി ഓണാണോ. അവര് ഒരു ആർട്ടിഫിഷ്യൽ സൗണ്ട് ഫണൽ ചെയ്യുന്നു. നമുക്ക് ആ ഒരു ഫീൽ. സ്പോർട്സ് കാർ എന്ന് പറയുമ്പോൾ ആ സൗണ്ടാണ് ശരിക്കും. അവരുടെ സ്റ്റൈലിഷ് ഡിസൈൻ കേട്ടോ. ഡിസൈൻ സത്യം പറഞ്ഞാൽ അടിപൊളി ഡിസൈനാണ്. കാരണം വെച്ചാൽ എനിക്കൊന്ന് കുറച്ചും കൂടി എൻ്റെ ബാക്ക് എന്നുള്ള സൈഡ് വ്യൂ കാണുമ്പോഴാണ് ശരിക്കും വണ്ടിൻ്റെ ഒരു. So thank you. Great. I think we had fun. ഇത് പോർഷെ കായന്റെ പുതിയ ജനറേഷൻ. പോർഷെ കായൻ ആയതുകൊണ്ട് ഒത്തിരി ചേഞ്ചസ് ഒന്നും പ്രതീക്ഷിക്കണ്ട. ഇൻഫാക്ട് പുറകിലത്തെ ലൈറ്റ്സ് മാത്രമാണ് ഒറ്റയടിക്ക് നോക്കിയാൽ കാണുന്ന വ്യത്യാസം. എൻജിൻ വൈസ് 3 ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ജസ്റ്റ് ടു ഗിവ് യു ആൻ ഐഡിയ, ദ പോർഷെ കായൻ ഡസ് 0 to 100 in 6.1 seconds. Cayenne S in 5.2 seconds and the Porsche Cayenne Turbo in 4.1. കഴിഞ്ഞ ജനറേഷൻ ഡിജിറ്റലിന്റെ ഒരു കുറവുണ്ടായിരുന്നു. 12.5 inch സ്ക്രീനിൽ വേണ്ട എല്ലാ ഇൻഫർമേഷനും ആൻഡ് ദ ടച്ച് റെസ്പോൺസ് ഇസ് എക്സലന്റ്. ഹായ് ശരത്, ജംപ് ഇൻ. പവർ കൊടുക്കുമ്പോഴും അറിയണില്ല നമ്മൾ ഇത്രയും സ്പീഡിലാണ് പോകുന്നത്. കുറച്ചും കൂടി ഒരു സ്പീഡ് ഹൈവേ കിട്ടിയിരുന്നെങ്കിൽ. മസ്റ്റാങ് കഴിഞ്ഞ 50 വർഷമായിട്ട് അമേരിക്കൻ മസിൽ കാർസിൻ്റെ ആർക്കി ടൈപ്പ്. അതിപ്പോഴും V8 V6 എൻജിൻസിൽ അവൈലബിൾ ആണ്. പക്ഷേ ദ ഈക്കോ ബൂസ്റ്റ് 2.3 ലിറ്റർ ഈക്കോ ബൂസ്റ്റ് എൻജിനാണ് ഇപ്പോഴത്തെ ഹീറോ. മസ്റ്റാങ് ഒരു ഹാപ്പി കാറാണ്. എപ്പോഴും കുതിക്കാൻ റെഡി, ഡ്രിഫ്റ്റ് ചെയ്യാൻ റെഡി. പിന്നെ മസിൽ പിടിച്ച് ഞാനിവിടെ നിൽക്കുന്നത് നമ്മുടെ ഇന്നത്തെ ഗസ്റ്റിനെ കാത്താണ്. സലീം ഷാദ്. യെസ്, ഹായ്. ദുബായിയുടെ ഒരു ഫേവറേറ്റ് കാറാണല്ലോ മസ്താങ്. എന്താണ് സലീമിന്റെ അഭിപ്രായം? ടോട്ടലി ഗ്ലാമറസ് ആയിട്ടുണ്ട്. അതായത് സ്ക്രീൻ ആയാലും അതിന്റെ ഫിനിഷിംഗ് ആയാലും ടോട്ടലി അടിപൊളിയായിട്ടുണ്ട്. പിന്നെ കംഫർട്ടബിൾ ആണ്, സ്പേസ് ഉണ്ട്, നല്ല സൗണ്ട് സിസ്റ്റം ഷെയ്ക്കർ എന്ന് പറയുന്ന ഒരു സൗണ്ട് സിസ്റ്റം ആയത്. ആൻഡ് ഇറ്റ്സ് റിയലി ഗുഡ്. മലയാളം പാട്ട് അങ്ങനെ പറ്റില്ല, ഇംഗ്ലീഷ് പാട്ടുകൾ. ശരിയായിക്കോട്ടെ.